നാപ്തോൾ നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നു 3 ഇൻസുലേറ്റഡ് കാസറോൾ, അതിനോടൊപ്പം തന്നെ ഇലക്ട്രിക് കെറ്റിൽ. ഇതിനകത്ത് നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം ചൂട് അങ്ങനെ തന്നെ വെക്കാനും പെർഫെക്റ്റ് ആയിരിക്കും. 4 തൊട്ട് 5 മണിക്കൂർ വരെ ഈ ഒരു കാസറോളിനകത്ത് നിങ്ങൾക്ക് ചൂടോടെ തന്നെ ഭക്ഷണം വെക്കാൻ പറ്റും. 2.5 ലിറ്ററിന്റെ 3 സ്റ്റീലിന്റെ കാസറോളും നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. 1.8 ലിറ്ററിന്റെ ഒരു കെറ്റിൽ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ വീടുകളിൽ വെക്കാൻ പെർഫെക്റ്റ് ആയിരിക്കും. സ്റ്റെയിൻലെസ് സ്റ്റീലിന്റെ ബോഡി ആയിട്ടും ഒപ്റ്റിമം കപ്പാസിറ്റിയും 100% BPA ഫ്രീ, കൂൾ ടച്ച്, ഈസി ടു ക്ലീൻ ആയിട്ടാണ് വന്നേക്കുന്നത്. ഇത് നിങ്ങളുടെ വീട്ടിൽ ഗസ്റ്റ് വരുന്ന സമയത്ത് നമുക്ക് ഭക്ഷണം ചൂടോടെ തന്നെ അവർക്ക് സെർവ് ചെയ്യാൻ പെർഫെക്റ്റ് ആയിരിക്കും. 1800 ml കപ്പാസിറ്റി ഉള്ളത് കൊണ്ട് ഈ ഒരു കെറ്റിലിനകത്ത് നമുക്ക് ചായ ഉണ്ടാക്കുന്നതാവട്ടെ എല്ലാം ചെയ്യാൻ പറ്റുന്നതാണ്. ഗ്യാസ് ഇല്ലാതെ തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ ചൂടാക്കാൻ പറ്റുന്നതാണ്. നമുക്ക് സൂപ്പ് ആവട്ടെ, നമുക്ക് എഗ്ഗ് ബോയിൽ ചെയ്യണോ, എല്ലാം വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ഓട്ടോ കട്ട് ഓഫ് ഉള്ളത് കൊണ്ട് ഇത് നമ്മുടെ ഭക്ഷണത്തിനെ ഓവർ ഹീറ്റ് ആക്കുന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട. ചൂടോടെ തന്നെ നല്ല വെള്ളം നമുക്ക് ഞൊടിയിടയിൽ കുടിക്കാൻ പറ്റുന്നതാണ്. ഓഫീസിലാവട്ടെ, ക്യാൻറ്റീനിലാവട്ടെ, നിങ്ങൾ എവിടെ വേണമെങ്കിലും ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ബാച്ചിലേഴ്സ് ആയാൽ പോലും നിങ്ങൾക്കും ഉപയോഗിക്കാം. ഇഷ്ടപ്പെടുവാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക, നിങ്ങളുടേതായ ഓർഡർ പ്ലേസ് ചെയ്യുക.